ഇന്ന് ഞങ്ങൾക്ക് നല്ല സൂപ്പർ പണി കിട്ടിയ ദിവസമാണ്. പണിയെന്ന് വെച്ചാൽ നല്ല സൂപ്പർ 8ൻ്റെ പണി. ഞങ്ങളുടെ വലയെല്ലാം ഉടക്ക് പിടിച്ച് നല്ല രീതിയിൽ കീറിപ്പോയിട്ടുണ്ട്. അന്നേരം ഇനി വള്ളം നമ്മൾ കടവിൽ കൊണ്ടുവന്നിട്ട് വല കംപ്ലീറ്റ് ഇറക്കി കരക്കി വെക്കണം. ആദ്യം എന്താണ്ട് ഈ കാലുകളെല്ലാം, ഈ റിങ് കാലുകളെല്ലാം ഓരോന്നിട്ട് അഴിച്ച് മാറ്റണം. എന്നിട്ട് വള്ളത്തിൽ നിന്ന് വല കരയിലോട്ട് ഇറക്കി വെക്കുവാണ്. ഇതെന്തായാലും 1 മണിക്കൂറത്തെ പണിയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചൂടൻ വലയാണ് കീറിയത്. അപ്പോൾ ഞങ്ങൾ മാത്രമായിട്ടിരുന്നാൽ ഇത് തീരത്തില്ല. അപ്പോൾ കുറച്ച് വലപ്പണിക്കാരും കൂടെ വരാനുണ്ട്. അവരും കൂടെ വന്നിട്ട് എന്തായാലും 3-4 ദിവസം എടുക്കും ഇനി ഇതിൻ്റെ പണി തീരാൻ. അത്രയ്ക്ക് പണി കിട്ടിയിട്ടുണ്ട്.